കുടിവെള്ളക്ഷാമം രൂക്ഷമായി ദില്ലിയിൽ സർക്കാരിനെതിരെ രാഷ്ട്രീയ പോര് കനക്കുന്നു. സഖ്യകക്ഷിയായ കോൺഗ്രസ് പി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ മൺകുടവുമായി തെരുവിലിറങ്ങി. മന്ത്രി അതിഷി മർലേനയുടെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പിയിൽ പ്രതിഷേധം ശക്തമാക്കി. ഒരു കുടം വെള്ളത്തിനായുള്ള തെരുവുയുദ്ധം രാജ്യ തലസ്ഥാനത്ത് ദിനം പ്രതി രൂക്ഷമാവുകയാണ്. കടുത്ത വേനലിൽ യമുനയിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നതോടെയാണ് ദില്ലി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്. സുപ്രീംകോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും ശാശ്വതമായ പരിഹാരം കാണാൻ ദില്ലി സർക്കാരിനായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്തുൾപ്പെടെ കുടിവെള്ള പ്രശ്നം സർക്കാരിനെതിരെ ബി ജെ പി വലിയ ആയുധമാക്കിയിരുന്നു. വിഷയത്തിൽ സർക്കാർ ഉദാസീനത കാട്ടുന്നത് സ്വകാര്യ ടാങ്കർ മാഫിയകളെ സഹായിക്കാനാണെന്നായിരുന്നു ബി ജെ പിയുടെ പ്രധാന ആരോപണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആം ആദ്മിയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസും സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി. ലിഹാജാ ജോ ദില്ലി കി സർക്കാർ ഹൈ ഓർ കേന്ദ്ര കി സർക്കാർ ഹൈ ഉൻകോ യേ സുനിശ്ചിത് കർനാ ചാഹിയെ കി ജനതാ തക് പാനി പഹുഞ്ച് സകേ ലേക്കിൻ പിച്ചലെ കൈ ദിനോ സേ ഹം ദേഖ് രഹേ കി ഏക് ദൂസരേ കേ ഉപർ ബ്ലേം ഗെയിം കേ സിവാ പാനി കി സമസ്യ കാ സമാധാൻ നഹീ ഹോ രഹാ. 200-ലേറെ കേന്ദ്രങ്ങളിലാണ് കോൺഗ്രസ് മൺകുടമേന്തിയുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിൽ ദില്ലി സർക്കാരിനും അരവിന്ദ് കെജ്രിവാളിനുമെതിരെ മുദ്രാവാക്യങ്ങളും മുഴക്കി. എന്നാൽ ദില്ലിയിലെ കുടിവെള്ള പ്രശ്നം ഇന്നലെ തുടങ്ങിയതല്ലെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാണ് കോൺഗ്രസ് കുടിവെള്ളക്ഷാമത്തിനെതിരെ ശബ്ദിക്കുന്നതെന്നും ബി ജെ പി ആരോപിച്ചു. അതേസമയം മാനുഷിക പരിഗണനകൾ മുൻനിർത്തി യമുനയിലേക്ക് കൂടുതൽ വെള്ളം തുറന്നുവിടാൻ ഹരിയാന തയ്യാറാവണമെന്ന് ദില്ലി ജലവിഭവ വകുപ്പ് മന്ത്രി അതിഷി ആവശ്യപ്പെട്ടു. കുടിവെള്ളക്ഷാമം വിലയിരുത്താനുള്ള ഉന്നതതല യോഗത്തിന് ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ശരത് എസ് എൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.